സൂപ്പർ ഹീറോ ആരാണ്? മനുവിനെങ്ങനെ പവേഴ്സ് കിട്ടുന്നു? എല്ലാവർക്കും പുതിയൊരു വീഡിയോട്ട് സ്വാഗതം. ഇറ്റ്സ് മീ ഒരു കാരബി മലയാളം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സൂപ്പർ ഹീറോ ആരാണെന്നാണ്. അതുപോലെ തന്നെ ഈ എപ്പിസോഡ് ചെയ്യാൻ കാരണം വെച്ചാൽ സോണി സാബിൽ ഏറ്റവും റേറ്റിംഗ് വെച്ച എപ്പിസോഡ് ഈ ഒരു എപ്പിസോഡാണ്. 112 മില്യൺ വീവ്സാണ് ഇതിന് കിട്ടിയത്. 112 വീവ്സാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാണ് എന്താണ് 840, അതുപോലെ 840 ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ ഒരു എപ്പിസോഡ്. നമ്മൾ പറഞ്ഞായിരുന്നു ഞായറാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാൻ അപ്പോൾ വൈകി പോയി അപ്ലോഡ് ചെയ്യാൻ. അതുപോലെ തന്നെ നെക്സ്റ്റ് സീരീസ് വരാൻ പോവുകയാണ്. കുറച്ച് പണി ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് യെസ്റ്റർഡേ എപ്പിസോഡ് സീരീസ് നിർത്തേണ്ടി വന്നത്. അപ്പോൾ വരാം ഇനി നമ്മൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വീണ്ടും തുടങ്ങും. അതുപോലെ തന്നെ ഇനിയും നമ്മൾ 90-800 എപ്പിസോഡ്സൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. 800-90 എക്സ്പ്ലെയിൻ ചെയ്യും. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കാൻ. അതുപോലെ തന്നെ ഈ എപ്പിസോഡൊന്നും കൊച്ചിട്ട് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇതാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടല്ലോ. അപ്പോൾ ലെറ്റ്സ് ഗോ ടു ദി വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യില്ല. അപ്പോൾ എപ്പിസോഡിൻ്റെ തുടക്കം കാണിക്കുന്നത് മഞ്ജുവിനെയാണ്. മഞ്ജു പറയുകയാണ്, ഞാനാണ് റാണി ദേവത, ഇവനാണ് സൂപ്പർ ഹീറോ അതുപോലെ തന്നെ ബാലുവാണ് ബാലുവർ എന്നൊക്കെ പറഞ്ഞ് തമാശ അടിക്കുകയാണ്. അപ്പോൾ ഒരു തെറി തമാശയാണ്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് വെച്ചാൽ സൂപ്പർ എമ്മിനാണ്. അവനെ എല്ലാ കുട്ടികളെയും രക്ഷിക്കുകയാണ്. കുട്ടികളിൽ നിന്നും ബാലുവറിൻ്റെ ഓർമ്മ കളയാനാണ് മനുവിനെ ഈ ഒരു സൂപ്പർ ആയി ഇറക്കിയത്. ഇതെങ്ങനെയാണ് ഇറക്കിയതെന്ന് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അങ്ങനെ സൂപ്പർ എല്ലാവരും സഹായിക്കുകയാണ്. അങ്ങനെ സൂപ്പർ ബാലിവീർ അങ്ങോട്ട് വന്നിട്ട് ബാലിവീറിനെ അങ്ങോട്ട് ആക്രമിക്കുകയാണ്. ബാലിവീർക്ക് മനസ്സിലായി ഇതൊരു ദുഷ്ടശക്തിയാണെന്ന് പറഞ്ഞിട്ട് ബാലിവീർ മനുവിനെ ആക്രമിക്കുകയാണ്. ബാലിവീറിന് മനസ്സിലായിട്ടില്ല ഇത് മനുവാണെന്ന്. അങ്ങനെ മനുവിനെ ബാലിവീറിനെക്കാട്ടി നല്ലോണം ശക്തിയുണ്ട് മനുവിന്. പക്ഷേ ബാലിവീർ മനുവിനെ പിടിക്കുകയാണ്. അങ്ങനെ മനുവിനെ കണ്ടിട്ട് മഞ്ജു പറയുകയാണ്, നീ ഇത്തരം ദുഷ്ടകാര്യങ്ങളിലെല്ലാം നിൽക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. ഇതെല്ലാം മഹാവിനാശിനി ഇവിടെ കാണുന്നുണ്ടായിരുന്നു. മഹാവിനാശിനിയാണ് ഇവന് ശക്തി കൊടുത്തത്. അതുപോലെ തന്നെ തിന്മക്കായി കൂട്ടി നിൽക്കാനായിട്ട് ഓരോ മോഹിപ്പം എന്നിട്ട് അവൻ ഒരു കാരണം പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്, മറഞ്ഞു പോവുകയാണ്. ഇതെല്ലാം കണ്ട് മഞ്ജുവിന് സങ്കടമാവുകയാണ്. അങ്ങനെ പിന്നെ കാണിക്കുന്ന മനുവിനെയാണ്. മനു മഹാവിനാശിൻ്റെ അടുത്ത് പോയിട്ട് പറയുകയാണ്, എന്നെ ബാലുവർ പിടികൂടിയിരിക്കും, അതൊന്നും കുഴപ്പമില്ല, ഇനിയാണ് നമ്മുടെ കളി ആരംഭിക്കാൻ പോകുന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ മനോട് ചിരിച്ചിരുന്ന് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നാളെ കാണാം. ബൈ.